ഡോക്ടർ ഹിഷാം ഹൈദർ വണ്ടൂർ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് പാനിക് അറ്റാക്ക് പാനിക് ഡിസോർഡർ എന്നൊക്കെ പറയുന്ന ഒരു വിഷാദ രോഗത്തിൽപ്പെട്ടിട്ടുള്ള ഈ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് പല ആളുകൾക്കും കൺഫ്യൂഷനാണ് പാനിക് അറ്റാക്കും ഹാർട്ട് അറ്റാക്കും ഒന്നാണോ എന്നൊക്കെ ഈ പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം അതിന് മുന്നോടിയായി ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക എന്താണ് പാനിക് അറ്റാക്ക് നമ്മുടെ അമിതമായിട്ടുണ്ടാകുന്ന ആങ്സൈറ്റി അല്ലെങ്കിൽ വിഷാദം ഉത്കണ്ഠ ഇത് അമിതമായിട്ടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഒരു മാനസികാവസ്ഥയാണ് ഈ പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ പാനിക് അറ്റാക്ക് കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മാസമോ അതിലധികമോ ഇത്തരം അറ്റാക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ പാനിക് ഡിസോർഡർ എന്ന് പറയുന്നു പാനിക് അറ്റാക്കും ഹാർട്ട് അറ്റാക്കും ഒന്നല്ല രണ്ടും രണ്ടാണ് അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയാണ് ഇതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നന്നായിട്ട് കൂടുന്ന ഒരവസ്ഥയിൽ ഉണ്ടാവുക അല്ലെങ്കിൽ അത് തുടങ്ങുന്ന വളരെ ചെറിയ അസ്വസ്ഥതകളിൽ തുടങ്ങി നന്നായിട്ട് അവസാനിക്കുന്നത് വരെയായിട്ട് 5 മിനിറ്റ് മുതൽ അത് 1 മണിക്കൂർ വരെയൊക്കെ നീണ്ടു നിൽക്കാറുമുണ്ട് പ്രധാനമായിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഈ പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഈ വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ലക്ഷണങ്ങളുണ്ട് ഇതിൽ 4 ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാനിക് അറ്റാക്ക് ആണോ എന്ന് നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു അപ്പോൾ നിങ്ങൾ ആവശ്യമായിട്ടുള്ള ചികിത്സകൾ തേടേണ്ടതാണ് ഏറ്റവും പ്രധാനമായിട്ട് നെഞ്ചുവേദനയാണ് നെഞ്ചിൽ അസ്വസ്ഥതകൾ ഉണ്ടാവുക ഇതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു ലക്ഷണം മറ്റൊന്ന് നെഞ്ചിൽ ഭാരം ഉണ്ടാവുക അല്ലെങ്കിൽ നെഞ്ചിൽ എന്തോ ഒരു ഭാരം കയറ്റി വെച്ച ഒരു ഫീലിംഗ് ഉണ്ടാവുക അതുപോലെ ശ്വാസ തടസ്സം ശ്വാസം കൃത്യമായിട്ട് കിട്ടാത്ത ഒരവസ്ഥ ശ്വാസത്തിനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക അതുപോലെ തൊണ്ടയിലെന്തോ ഉരുണ്ട് കയറുന്നത് പോലെ തൊണ്ടയിലെന്തോ ഒരു അസ്വസ്ഥത ഉള്ളത് പോലെ നമുക്ക് അനുഭവപ്പെടുക അതുപോലെ കണ്ണിൽ ഇരുട്ട് കയറുക അതുപോലെ കൈകാലുകളൊക്കെ കുഴഞ്ഞു പോകുന്ന തളർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുക അമിതമായിട്ട് വീർക്കുക സാധാരണഗതിയിലുള്ളതിനെ അപേക്ഷിച്ച് അമിതമായിട്ട് വീർത്തുകൊണ്ടിരിക്കുക അതുപോലെ അമിതമായിട്ടുള്ള നെഞ്ചിടിപ്പ് ഉണ്ടാവുക നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരിക അതുപോലെ ഞാനിപ്പോൾ ഇവിടെ കിടന്ന് മരിച്ചു പോകുമോ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ കൂടിക്കൂടി വന്ന് ഞാനിവിടെ കിടന്ന് മരിച്ചു പോകുമോ എന്ന് തോന്നിപ്പോവുക ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പാനിക് അറ്റാക്കിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ ആങ്സൈറ്റിയാണ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠ അമിതമായിട്ടുള്ള പേടി ഭയം അത് ഒരു ഇതിനുള്ളൊരു കാരണമാണ് ഒരുപാട് വികാരങ്ങൾ നമുക്കുണ്ട് പലതരത്തിലുള്ള വികാരങ്ങളുണ്ട് ആ വികാരങ്ങളൊക്കെ ആവശ്യമാണ് പക്ഷേ അമിതമായാൽ ഇത്തരത്തിലുള്ള ഈ ഉത്കണ്ഠ ഈ ആങ്സൈറ്റി അമിതമായാൽ ഉണ്ടാകുന്ന ഈ ഇത്തരത്തിലുള്ള പാനിക് അറ്റാക്കുകൾ ഉണ്ടാവാൻ കാരണമാണ് രണ്ടാമത്തെ ഒരു കാരണമാണ് തോട്ട്സ് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കുന്ന തോട്ട്സ് ചിന്തകൾ നമ്മുടെ ചിന്ത അമിതമായിട്ട് ഒരു കാര്യത്തിൽ തന്നെ ചിന്തിക്കുക നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ചിന്തിക്കുക അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു പേടിപ്പെടുത്തുന്ന ഡേഞ്ചർ അപകടങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ത്രെറ്റിനെ കുറിച്ച് അതിനെക്കുറിച്ച് ആലോചിക്കുകയും നമ്മുടെ മനസ്സ് അതിനെ ഇമാജിൻ ചെയ്ത് ഇങ്ങനെയാവും അല്ലെങ്കിൽ ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായി മാറും അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നു ഇങ്ങനെ ആലോചിച്ച് വലിയ എന്തോ ഒരു പ്രശ്നമാക്കി അതിനെ മാറ്റുക അങ്ങനെ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ഇതും ഈ പാനിക് അറ്റാക്കിന് കാരണമാണ് മറ്റൊരു കാരണമാണ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളിലെ വ്യതിയാനം അഥവാ ഹോർമോണുകളിൽ ഉണ്ടാകുന്ന വ്യതിയാനം അഡ്രിനാലിൻ കൂടുക അഡ്രിനാലിൻ ഹോർമോൺ കൂടുക അതുപോലെ സെറട്ടോണിൻ ഡോപമൈൻ പോലുള്ള ഹോർമോണുകൾ കുറഞ്ഞു പോവുക ഇങ്ങനെ ഹോർമോണുകളുടെ വ്യതിയാനം ഇതിനൊരു കാരണമാകുന്നു അത് പാരമ്പര്യം ഇതിന് കാരണമായി കാണാറുണ്ട് അതുപോലെ തന്നെ മദ്യപാനം ഡ്രഗ്സ് അല്ലെങ്കിൽ പുകവലിയുള്ള ആളുകളിൽ 40-50% ഇത് ഇത്തരത്തിലുള്ള പാനിക് അറ്റാക്കുകൾ ഉണ്ടാവാനുള്ള കാരണം ആണ് എന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് ഇതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ഇനി ഇത്തരം പാനിക് അറ്റാക്കുകൾ പാനിക് ഡിസോർഡറുകൾ ഉണ്ടാകുന്ന ആളുകൾക്ക് ആഫ്റ്റർ എഫക്ട്സ് കൃത്യമായിട്ട് ഇതിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ പരിഹരിച്ചിട്ടില്ലെങ്കിൽ ചികിത്സ എടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന കുറച്ച് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഇത്തരം രോഗികൾ കൃത്യമായിട്ട് അതിനെ പരിഹരിച്ചിട്ടില്ലെങ്കിൽ അവർ വിഷാദ രോഗികളായി മാറാനുള്ള സാധ്യതകൾ ഏറെയാണ് അതുപോലെ തന്നെ അത്തരം രോഗികളിൽ അഗാരോഫോബിയ അല്ലെങ്കിൽ യാത്ര പോകാനുള്ള പേടി അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങാനുള്ള പേടി അത്തരം ഇതൊക്കെ ഇതിൽ കാണപ്പെടാറുണ്ട് അല്ലെങ്കിൽ ഇത്തരം രോഗികൾ മദ്യാസക്തി കൂടുന്നതായിട്ട് അവരിൽ കാണപ്പെടാറുണ്ട് മദ്യാസക്തി കൂടുന്നതായിട്ട് ഒരുപാട് കേസുകൾ കാണപ്പെടാറുണ്ട് അതുപോലെ തന്നെ ബൈപോളർ ഡിസീസുകൾ ഇതിൻ്റെ പിന്നണിയായിട്ട് ഇതിൻ്റെ പാർശ്വഫലമായിട്ട് പിന്നീട് ഉണ്ടാവാറുണ്ട് ഇനി ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പരിഹാര മാർഗങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ജീവിത ശൈലിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് ജീവിതം ക്രമപ്പെടുത്തുക ജീവിതത്തിൽ എന്തൊക്കെയാണ് ക്രമപ്പെടുത്തേണ്ടത് നമ്മുടെ ആഹാരം അതുപോലെ ഉറക്കം വ്യായാമം ഈ 3 കാര്യങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കേണ്ടതുണ്ട് കൃത്യമായിട്ട്
നല്ല ആഹാരങ്ങൾ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഉറക്കം 7 മണിക്കൂർ ഉറങ്ങുക കൃത്യസമയത്ത് ഉറങ്ങുക വ്യായാമം എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു പരിഹാരമാകുക എന്ന് പറയുന്നത് ഇത്തരം രോഗികൾ പാനിക് അറ്റാക്കുള്ള രോഗികൾ ചെയ്യേണ്ട കാര്യം ബ്രീത്തിങ് എക്സസൈസ് ആണ് എല്ലാ ദിവസവും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് നല്ല കാര്യമാണ് ഇത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളൊക്കെ കുറക്കാൻ അത് സഹായിക്കും നന്നായിട്ടൊന്ന് ഇൻഹെയിൽ ചെയ്യുക എക്സ്ഹെയിൽ ചെയ്യുക അങ്ങനെ ബ്രീത്തിങ് എക്സസൈസ് നന്നായിട്ട് ഡീപ്പായിട്ട് ഇൻഹെയിൽ ചെയ്യുകയും വളരെ പതിയെ എക്സ്ഹെയിൽ ചെയ്യുകയും ചെയ്യുക അങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക പുറത്തോട്ട് വിടുക ഇത്തരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസ് നല്ല ഒരു പരിഹാര മാർഗമാണ് മറ്റൊരു പരിഹാര മാർഗമാണ് പേഴ്സിസ്റ്റൻ്റ് ആയിട്ടുണ്ടാകുന്ന തോട്ട്സ് ചിന്തകൾ ഈ ചിന്തകളെ നാം മാറ്റിയെടുക്കുക അഥവാ നമ്മുടെ ബ്രെയിൻ രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഒന്ന് ഒരു ഭാഗം കൂടുതലായിട്ട് ചിന്തകളെ ഇത്തരത്തിലുള്ള ചിന്തകളെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ മറ്റൊരു ഭാഗം കൂടുതൽ ലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിനെ സഹായിക്കുന്ന ബ്രെയിനിൻ്റെ ഭാഗമാണ് അതുകൊണ്ട് നമ്മൾ ചിന്ത കൂടുതലായിട്ട് ഇത്തരം നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക ഒന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക കൂടുതലായിട്ട് ലോജിക്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏതെങ്കിലും കാര്യം എന്തെങ്കിലും ആക്ടിവിറ്റികളാണെങ്കിൽ ആർട്ടിസ്റ്റിക് ആണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ലോജിക് പരമായിട്ടുള്ള എന്തെങ്കിലും കണക്കുപരമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണെങ്കിൽ ഇത് കൂടുതലായിട്ട് ചെയ്യാൻ ശ്രമിക്കുക അതിൽ കൂടുതലായിട്ട് മുഴുകുക അതുപോലെ തന്നെ ഷെയർ ചെയ്യുക നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നമ്മുടെ അടുത്ത സുഹൃത്തിനോട് അല്ലെങ്കിൽ നമ്മുടെ ഇണയോട് അത് ഷെയർ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക അത് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു പരിധിവരെ ഇത്തരം മാനസിക പ്രയാസങ്ങൾ കുറക്കാൻ സഹായിക്കും അതുപോലെ തന്നെ അഡിക്ഷൻസ് ഉള്ള ആളുകൾ അഥവാ ആൽക്കഹോൾ ആണെങ്കിൽ നേരത്തെ പറഞ്ഞു അതുപോലെ പുകവലി ആണെങ്കിൽ ഡ്രഗ്സ് ആണെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് നിർത്തുക അതുപോലെ തന്നെ ഫോൺ വീഡിയോ സ്ഥിരമായി കാണുന്ന ആളുകൾ അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ ചെയ്യുന്ന ആളുകൾ ഇത് അഡിക്ഷൻ ആണെങ്കിൽ അതും പരമാവധി ഒഴിവാക്കണം നിർത്തണം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പരിഹാര മാർഗം ഈ കൂടെയുള്ള ആളുകൾ ഇത്തരം പാനിക് അറ്റാക്ക് വരുന്ന ആളുകളുടെ കൂടെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവണം അവർക്ക് ആവശ്യമുള്ളത് സിമ്പതി അല്ല എമ്പതിയാണ് എന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് അവരുടെ കൂടെ അവർ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവരുടെ കൂടെ അല്ലെങ്കിൽ അവർക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് അവരുടെ കൂടെ നിൽക്കുകയും അവർ പറയുന്നത് കേൾക്കുകയും ചെയ്യാൻ അവസരം കൊടുക്കണം അങ്ങനെ എമ്പതിയോടുകൂടി അവരുടെ കൂടെ നിൽക്കണം മറ്റൊന്നാണ് ഈ ഇത്തരം രോഗികൾ ഇല്ലെങ്കിൽ പാനിക് അറ്റാക്കുള്ള ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കൗൺസിലറെ അല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണുകയും കൗൺസിലിംഗ് ചെയ്യുകയും ചെയ്യുക അത് നല്ലൊരു പരിഹാരമാണ് ഇത്തരത്തിലുള്ള ബിഹേവിയറൽ തെറാപ്പിയോ കൗൺസിലിംഗോ ഒക്കെ ഇതിന് നല്ല പരിഹാര മാർഗങ്ങളാണ് അതുപോലെ തന്നെ മെഡിക്കേഷൻ ആവശ്യമാണെങ്കിൽ അഥവാ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആവശ്യമാണെങ്കിൽ കൃത്യമായി ഡോക്ടറെ കാണുക അതിനാവശ്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ഏത് ചികിത്സയാണോ നിങ്ങൾക്ക് ആവശ്യം അത് മോഡേൺ മെഡിസിൻ ആണെങ്കിലും അല്ലെങ്കിൽ ഹോമിയോപ്പതി ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ഹോമിയോപ്പതി നല്ല മരുന്നുകളും ചികിത്സകളും ഇത്തരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾക്കുണ്ട് അതിന് കൃത്യമായി നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കാണുകയും ചികിത്സിക്കുകയും ചെയ്യുക ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ മുഴുവനായിട്ട് കേൾക്കുക എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് എന്തായാലും ഞാനതിന് മറുപടി നൽകും മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം എല്ലാവർക്കും നന്ദി നമസ്കാരം